മൾട്ടിമീറ്ററിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ മൾട്ടിമീറ്ററിൽ നമുക്ക് ഇതേപോലെ ഒരു ഭാഗം കാണാൻ സാധിക്കും, ഒരു സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യാനുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നും അതിൽ നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് LED ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഈ ഒരു നോബ് ഇതിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇതാണ് HFE എന്ന് പറഞ്ഞത്. അപ്പോൾ HFE സെറ്റ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് ആ ഒരു ട്രാൻസിസ്റ്ററും LED ചെക്ക് ചെയ്യാൻ സാധിക്കുക ഇവിടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു NPN ട്രാൻസിസ്റ്റർ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ആ ഒരു എമിറ്റർ, ബേസ്, കളക്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട് തന്നെ. അപ്പോൾ അത് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് ആ ലെഗുകൾ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം, അതിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. കൃത്യമായിട്ട് തന്നെ ആ ഒരു വരുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ 377 ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ വാല്യൂ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇവിടെ എങ്ങനെ ഒരു LED ചെക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ LED ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു LED എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എമിറ്റർ, ഇതാണ് കളക്ടർ. അപ്പോൾ ഈ കളക്ടറിൽ LED പ്ലസും എമിറ്ററിൽ LED നെഗറ്റീവും വരാവുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ LED പോസിറ്റീവ്, ഇതാണ് നെഗറ്റീവ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു LED കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ LED അതിനകത്തായിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും LED തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ അതിനകത്ത് LED ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഭാഗം നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ട്രാൻസിസ്റ്ററും അതേപോലെ തന്നെ LED നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.